السلام عليكم ورحمة الله وبركاته. പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ചിരിക്കുകയാണ് മുസ്ലിംകളെല്ലാം. വിശുദ്ധമായ റമദാൻ ഷരീഫിലുള്ള വളരെ പുണ്യമാർന്ന ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ. ഒരു വർഷത്തിലെ ഏറ്റവും ഉന്നതമായ രാത്രിയാണിതെന്ന് ഫതുഹുൽ മോയിൻ 200-ാം പേജിൽ ബഹുമാനപ്പെട്ട അല്ലാമ മഖ്ദൂമ് തങ്ങൾ വിവരിച്ചിട്ടുണ്ട്. അല്ലാമ ഷെയ്ഖു മശായിഖിന ഇബ്നു ഹജർ ലൈതമി റളിയല്ലാഹു തആല അൻഹു തന്റെ തുഹഫയിൽ 462-ാം പേജിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും 1000 മാസത്തേക്കാൾ ഉത്തമമാണെന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ഒരു പ്രധാന രാത്രിയാണ്. മാലാക്കമാരും ബഹുമാന്യരായ ജിബ്രീലടക്കമുള്ളവരും പ്രത്യേകമായി ശാന്തിയും സമാധാനവുമായി രാവിലെ സമയം വരെ ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്ന മനോഹരമായ ഖുർആന്റെ സങ്കല്പം മുസ്ലിമീങ്ങളെ എക്കാലവും പ്രചോദിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു ഖുർആൻ പറഞ്ഞത് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ فَمَا أَدْرَاكَ مَا لَيْلَةُ الْقَدْرِ لَيْلَةُ الْقَدْرِ خَيْرٌ مِنْ أَلْفِ شَهْرٍ تَنَزَّلُ الْمَلَائِكَةُ وَالرُّوحُ فِيهَا بِإِذْنِ رَبِّهِمْ مِنْ كُلِّ أَمْرٍ سَلَامٌ هِيَ حَتَّى مَطْلَعِ الْفَجْرِ മൂന്ന് കാര്യമാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. ഒന്ന്, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ ആണ് ഖുർആൻ ഇറക്കിയത്. രണ്ട്, ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫ് ഷഹർ, 1000 മാസങ്ങളെക്കാളും ഉത്തമമാണ് ലൈലത്തുൽ ഖദ്ർ എന്ന്. മൂന്നാമതായി പറഞ്ഞത് തനസ്സലുൽ മലായികത്തു വറുഹു, മലക്കുകളും റൂഹുകളും അഥവാ ജിബ്രീൽ അലൈഹി സ്സലാം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മലക്കുകൾ അല്ലെങ്കിൽ മഹാത്മാക്കൾ എല്ലാം അർത്ഥം വെക്കുക, ഇവരൊക്കെ ഇറങ്ങി വരുന്ന രാത്രിയാണ്. ഇങ്ങനെ സവിശേഷമായ മൂന്ന് ഗുണങ്ങളാണ് വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത്. ഖദ്ർ എന്നതിന് നിർണയിക്കുക എന്നർത്ഥമുണ്ട്, മഹത്വം എന്നർത്ഥമുണ്ട്. വമാ ഖദറുല്ലാഹ ഹഖ്വ ഖദരിഹി, അവിടെ മഹത്വം എന്നാണ് അർത്ഥം. ഏതായാലും അതിമഹത്തായ ഒരു രാത്രിയാണ് പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ. ബഹുമാനപ്പെട്ട വിശുദ്ധമായ ഖുർആൻ അവതരിച്ചത് ലൈലത്തുൽ ഖദറിലാണെന്ന് ഈ സൂക്തം വെളിവാക്കി പറഞ്ഞു തരുന്നുണ്ട്. ഷഹ്ർ റമദാൻ അല്ലെ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറക്കിയത് റമദാനിലാണെന്ന് സൂറത്തുൽ ബഖറ 185-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. ലൈലത്തുൽ ഖദറിലാണ് ഇറക്കിയത് എന്ന് സൂറത്തുൽ ഖദറിൽ പറഞ്ഞപ്പോ റമദാനിലാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് ഏതായാലും ഉറപ്പായല്ലോ. ബഹുമാനപ്പെട്ട ആയിഷ ബിബി റളിയല്ലാഹു തആലയെ തൊടുത്തിരിക്കുന്ന ഹദീസെല്ലാം നന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല തഅറൌ ലൈലത്തുൽ ഖദ്രി ഫിൽ വിത്രി മിൻ അശ്ഹറിൽ അവാഖിർ മിൻ റമദാൻ. ബുഖാരി 1878-ാം നമ്പറായും 1880-ാം നമ്പറായും ഉദ്ധരിക്കുന്ന ഹദീസാണ്. ആയിഷ ബിബിയെ തൊട്ട് ഉദ്ധരിക്കുന്നു, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവസാനത്തെ പത്തിലാണ് ലൈലത്തുൽ ഖദ്ർ. ഇതേ ഹദീസ് തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഇമാം ബുഖാരി 1876-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസിൽ അന്ന റിജാല മിൻ അസ്വാബിൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറൂ ലൈലത്തുൽ ഖദ്രി ഫിൽ മനാമി ഫി സബീൽ അവാഖിർ, റമദാന്റെ അവസാന രാത്രികളിലായി ലൈലത്തുൽ ഖദ്റിനെ അള്ളാഹു തആല കിനാബിലായി ചില സ്വഹാബാക്കൾക്ക് കാട്ടിക്കൊടുത്തു. ആ വിവരം നബിയോട് പറഞ്ഞപ്പം അറ അറുയാക്കും കത്തവാത്ത്, അത് ഒത്തുവന്നിരിക്കുന്നു, അവസാനത്തിൽ തന്നെയാണ് റമദാനിൽ ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞു ഇമാം ബുഖാരി റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്നുണ്ട്. ഏതായാലും റമദാനിലാണ് അവസാനത്തെ പത്തിൽ പ്രതീക്ഷിക്കാനാണ് പറഞ്ഞത്. പക്ഷെ അത് എന്നാണ് അവസാനത്തെ പത്തിൽ? അല്ലാമ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു തആല ഫതൂൽ ബാരി 6-305 വളരെയേറെ അഭിപ്രായങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പല പല നിലക്ക് ഇമാമിയങ്ങൾ രേഖപ്പെടുത്തിയത് വ്യക്തമായി ഉദ്ധരിക്കുന്നുണ്ട്. എല്ലാം കൂടി വായിക്കുന്നില്ല. എന്നാണതെന്ന് വ്യക്തമായി അഷ്റഫുൽ ഖൽക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തിരുന്നു. അന്ന ഉബാദത്ത് ബിൻ ഇസ്ലാമിത്ത് റളിയല്ലാഹു അൻഹു ഖാല ഖർജ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖ്ദിർനാ ബി ലൈലത്തുൽ ഖദ്ർ, ഇന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ എന്ന സവിശേഷമായ സന്തോഷം അറിയിക്കാൻ ഒരു ദിവസം നബി ഞങ്ങളിലേക്ക് വന്നു. പക്ഷേ ഫതലാഹയ റജുലാനി മിൻ മുസ്ലിമീൻ, അപ്രതീക്ഷിതമായിട്ട് ആ സമയത്ത് മുസ്ലിമീങ്ങളിൽ നിന്നുള്ള രണ്ട് സഹോദരങ്ങൾ എന്തോ ഒരു വിഷയത്തിൽ അങ്ങും ഇങ്ങും ചെറിയൊരു കലഹ നടക്കുകയായിരുന്നു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഖറജിത്തു യുഖ്ദിറുക്കും ബി ലൈലത്തുൽ ഖദ്ർ, ഇന്ന രാത്രിയാണ് നിർണയം ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. അപ്പോഴാണ് ഇപ്പൊ തഹാല ഫുലാനും ഫുലാൻ, അയാളും അയാളും ചെറിയൊരു സംഘട്ടനം അല്ലെങ്കിൽ ചെറിയൊരു തമ്മിലൊരു വാക്കേറ്റം, ഇപ്പൊ റുഫിയത്ത് എപ്പോഴാണെന്ന വിവരം നിങ്ങളോട് പറയാനുള്ള അനുവാദം ഉയർത്തപ്പെട്ടു. അസായക്കൂന ഹൈറല്ലക്കും, എന്നുമെന്നും നിങ്ങൾ ആരാധന നിമഗ്നരായി ആരാധനകളിൽ മുഴുകാൻ ഒരു പക്ഷേ ഇന്ന രാത്രിയാണെന്നുള്ള വിവരം നിങ്ങൾക്ക് ഉറപ്പ് തരാതിരിക്കലാകും നല്ലത്, അതുകൊണ്ടാകാം ഉയർത്തപ്പെട്ടത്. ഏതായാലും ഫൽതമിസ്വാഫി താസിയ വസാബിയ വൽഖാമിസ, 29-ാം രാവിലോ 27-ാം രാവിലോ 25-ാം രാവിലോ
അഥവാ റമദാന്റെ അവസാന ഒറ്റത്തെ രാത്രിയിൽ നിങ്ങൾ അതിനെ പ്രതീക്ഷിക്കുക. ബഹുമാനപ്പെട്ട ഇമാമുൽ ബുഖാരി 1883 നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇങ്ങനെ വായിക്കാം. എന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് നബി തങ്ങൾക്ക് അറിയുമായിരുന്നോ, അതോ നബി തങ്ങളിൽ നിന്നു തന്നെ ആ അറിവ് ഉയർത്തപ്പെട്ടോ, അത് വിവരിച്ചു കൊടുക്കാനുള്ള സമ്മതമാണോ ഉയർത്തപ്പെട്ടത്? പല അഭിപ്രായങ്ങളും ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട അൽഹാഫിദുൽ അസ്ഖലാനി റളിയല്ലാഹു തആലാ അൻഹു തന്റെ ഫതുഹുൽ ബാരി 6 വാല്യം 300 പേജിൽ ഇതെല്ലാം ഉദ്ധരിക്കുന്നുണ്ട്. عن ابن عباس رضي الله عنهما ان النبي صلى الله عليه وسلم قال التمسوا في العشر الاواخر من رمضان ليله القدر في طافيه تبقى في صابيه تبقى في خامسه تبقى بخاري 1881 അവസാന രാവുകളിലാണ് എന്ന് ഉറപ്പാണ്. ബഹുമാനപ്പെട്ട ഖാദിയ എന്ന് പറയുന്നു വഖ്തലഫു ഫി മഹല്ലിയ എന്നാണ് എന്നതിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഫഖറ ജമാഅത്തുൻ ഹിയ മുൻതഖിലത്തുൻ അത് ചിലപ്പോൾ എല്ലാ വർഷവും ഒരേ രാത്രി ആവണമെന്നില്ല, അത് നീങ്ങാം. ബഹുമാനപ്പെട്ട ഫത്വ മുഅ്വിൻ 200 പേജിൽ വയ്യമുൻ ഹസ്റത്തുൻ ഇന്ദന ഫീഹി റമദാനിൽ മാത്രമാണത് ഉള്ളത്. ഫത്വ മുഅ്വിൻ 200 പേജ് ഫർജഹ ഔതാറുഹു ഒറ്റ രാത്രികളിലാണ് പ്രതീക്ഷിക്കപ്പെടേണ്ടത്. വർജ ഔതാരി എന്ത ഷാഫിയ ലൈലത്തുൽ ഹാജി അബി സാലിഹ് വല്ലി ശരീൻ അവസാനത്തെ ഒറ്റ രാത്രികളിൽ നിന്ന് തന്നെ 23 രാവോ 21 രാവോ ആണ് ലൈലത്തുൽ ഖദ്റാകാൻ ഏറ്റവും സാധ്യത എന്നാണ് ഇമാമുൻ ഷാഫിയ തങ്ങളുടെ പക്ഷം. വഖ്താറ നബബിയു വഗൈറു ഇൻതിഖാലഹ ഒരേ ഒരു കൊല്ലത്തിൽ ഒരു രാത്രിയാണെങ്കിൽ അതേ രാത്രി തന്നെ ആവണം എന്നില്ല അടുത്ത കൊല്ലം. ഒരു വർഷം 27 രാവിനാകുമ്പോൾ അടുത്ത വർഷം 23 രാവിനാകാം, തൊട്ടടുത്ത വർഷം 23 രാവിനാകാം, 25 രാവിനാകാം അടുത്ത വർഷം. ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കാം. ഫത്വ മുഅ്വിൻ 200 പേജ്. ബഹുമാനപ്പെട്ട അല്ലാമ സഖാഫ് തങ്ങൾ തന്റെ തർശീൽ ഐ ഫീൽ അയാരി അല്ലാശരി ലവാഹിർ അവസാനത്തെ പത്തിൽ തന്നെയാണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റയിട്ട രാത്രികളിൽ തമ്മിൽ തമ്മിൽ നീങ്ങാം എന്ന അഭിപ്രായം ഫത്വ മുഅ്വിൻ പറഞ്ഞതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് തർശീൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്നാണിത് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പല വർഷങ്ങളിലും പല ദിവസങ്ങളിലാകാം എന്നുള്ളത് കൊണ്ട് തന്നെ പല ഇമാമിയങ്ങളും പറഞ്ഞത് അതത് വർഷങ്ങളിലേക്കാണ് എന്ന് ജമ്മു ചെയ്യപ്പെടണം എന്ന് വരെ ഫത്വ ബാരിയിൽ കാണാം. പല അഭിപ്രായങ്ങളും ഉദ്ധരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളി അള്ളാഹു തആലാനു, സൗരി റളി അള്ളാഹു തആലാനു, അഹമ്മദ് റളി അള്ളാഹു തആലാനു, ഇസ്വാഖ് റളി അള്ളാഹുവിനോ, അബൂ സൗർ റളി അള്ളാഹുവിനോ ഒക്കെ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാം എന്ന അഭിപ്രായക്കാരാണെന്ന് ഫത്വ ബാരിൽ അല്ലാമ അസ്ഖലാനി തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. അത് നിർണിത രാത്രി തന്നെയാണ്, ഒരിക്കലും നീങ്ങൂല എന്ന അഭിപ്രായപ്പെട്ടവരുമുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് എന്നാണ്? പല അഭിപ്രായങ്ങളാണ്. ഇബ്നു മസൂദ്, അബു ഹനീഫ മറ്റുള്ളവരൊക്കെ പറഞ്ഞു അത് ഇന്ന രാത്രിയാണ്. പല അഭിപ്രായങ്ങളാണ്. ചുരുക്കത്തിൽ ഒന്നും രണ്ടും മൂന്നുമല്ല, ബഹുമാനപ്പെട്ട ഇമാം അസ്ഖലാനി തങ്ങൾ തന്നെ വഖദ് ഇഖ്തലഫ ഉലമാഉ ഫീ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്റിന്റെ വിഷയത്തിൽ ഇമാമിയങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം എന്നാണെന്നതിലുണ്ട് ഇഖ്തിലാഫൻ കഥീറൻ, വലിയ അഭിപ്രായ വ്യത്യാസം. നാൽപ്പതിലേറെ അഭിപ്രായങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കമാ വെള്ളിയാഴ്ചയിൽ ദുആക്ക് പ്രത്യേകം ഉത്തരമുള്ളൊരു സന്ദർഭമുണ്ട്, അത് ഏതാണ് എപ്പോഴാണ് എന്നുള്ളതിൽ തന്നെ വളരെ അഭിപ്രായ വ്യത്യാസമുള്ളതുപോലെ ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്നുള്ളതിൽ 40-ലേറെ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഫത്വ ബാരി 6 വാല്യം 306 പേജ്. എന്നിട്ട് ഇതെല്ലാം കുറെ ഉദ്ധരിച്ചതിന് ശേഷം വർജവാ, ഇതിൽ ഏറ്റവും നല്ല അഭിപ്രായം അന്നാവി ഫിദ്രിമിൻ ലഷല്ലവാഹിർ അവസാനത്തെ പത്തിലെ ഒറ്റട്ടരാവാണ് അത് എന്ന് എന്നുള്ളതിൽ ഏറ്റവും അധികം പണ്ഡിതന്മാർ പറഞ്ഞത് 27 രാവാണ് എന്നാണ്. ബഹുമാനപ്പെട്ട തഫ്സീറുൽ കബീർ ഇമാമുന റാസി റളി അള്ളാഹു തആലാനു വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട് ഈ സൂറത്തിന്റെ തഫ്സീറിൽ. വല്ലദി അലൈഹിൽ മുഅളം ഏറ്റവും അധികം മഹാപണ്ഡിതന്മാരും ഉദ്ധരിക്കുന്നത് അന്നാലയിലത്തു സാബി വശി 27 രാവിനാണ്. അതിന് ഒരുപാട് അടയാളങ്ങളും അവർ പറഞ്ഞു. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളി അള്ളാഹു തആലാനുമ ലൈലത്തുൽ ഖദ്ർ എന്ന വാക്ക് 3 വട്ടമാണ് പരിശുദ്ധമായ ഖുർആനിൽ ആയത്തിൽ പറഞ്ഞത്. ലൈലത്തുൽ ഖദ്ർ എന്നുള്ളതിൽ 9 അക്ഷരമാണ്. 9 കൂട്ടണം അഥവാ 9 × 3 = 27. അതുപോലെ തന്നെ ഇതിന്റെ പദങ്ങൾ എണ്ണി നോക്കുമ്പോൾ 27 പദമാണ് സലാമുൻ ഹി എന്ന വാക്ക്. അതുകൊണ്ട് തന്നെ അതങ്ങനെയാണ്. ഇങ്ങനെ പല അഭിപ്രായങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് ഇമാമുന റാസി റളി അള്ളാഹു തആലാനു ലോകത്തെ ഏറ്റവും അധികം ഭൂരിപക്ഷ പണ്ഡിതന്മാരും 27 രാവിനാണ് എന്ന് സമർപ്പിക്കുന്നുണ്ട്. അതിന് ചില അടയാളങ്ങളൊക്കെ ഉണ്ടാവാം എന്ന് പറഞ്ഞ് പല അടയാളങ്ങളെയും അസ്ഖലാനി തങ്ങൾ 6 വാല്യം 306 പേജിൽ ഫത്വ ബാരിയിൽ എണ്ണുന്നുണ്ട്.
ബഹുമാനപ്പെട്ട ഇയാനത്തു താലിബീനിൽ ലൈലത്തുൽ ഖദറിന്റെ മഹത്വത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. ലൈലത്തുൽ ഖദറിൽ ലത്തീ ശറുഫത്ത് അലാ കുല്ലി ശൂഹൂരി വസായിരിൽ അഹ്വാമീ. കാലങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ലൈലത്തുൽ ഖദർ. ആ ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ പ്രതീക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ രാത്രി ആരെങ്കിലും ദുആയിരുന്നുകൊണ്ടും നിസ്കരിച്ചുകൊണ്ടും ആ രാത്രി ഹയാത്താക്കിയാൽ അല്ലാഹു തആല സർവ പാപങ്ങളും അവന് പുറത്തു കൊടുക്കും. ഫിയാ തജല്ലല്ല കുജല്ല ജലാലുഹു വഖല ഖലാ വസായിറൽ അഹ്കാമി. എന്നിട്ട് പറഞ്ഞു ഫദുഉഹു വതുലുബ് ഫദലഹു തുഅൽ മുന വതുഅൽ മുന വതുജാബു ലിൽ നഅമി വല്ലിക്രാമി. ഫദുഉഹു അല്ലാഹുവോട് നല്ലോണം ആ രാത്രിനെ ദുആ ചെയ്യണം. വതുലുബ് ഫദലഹു അല്ലാഹുവിന്റെ ഔദാര്യവും റഹ്മത്തും നല്ലവണ്ണം തേടണം. എന്നാൽ തുഅൽ മുന നിന്റെ ഹലാലായ ആഗ്രഹങ്ങൾ മുഴുവനും ഒന്ന് നിറവേറ്റപ്പെടും. വതുജാബു അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്ന് എല്ലാവിധ ഉത്തരങ്ങളും നിനക്കന്ന് നൽകും. ഫല്ലാഹു യർസുഖുനൽ ഖബൂല ബിഫദലി വയജൂദു ബിൽ ഗുഫ്റാനി ലിസുവാമി വയുദീഖുന ഫീഹാ അലാ വതഅഫിഹി വയുഈനുന ഹഖൻ. വളരെ പ്രധാനപ്പെട്ടതാണ് ഈ രാത്രി എന്ന് പറഞ്ഞു. പിന്നെ എന്നാണ് റമദാനിന്റെ ഒന്നാമത്തെ ദിവസം വരുന്നത്, അതിനനുസരിച്ച് ലൈലത്തുൽ ഖദർ ആകാനുള്ള രാത്രികളെ നമുക്ക് കണക്ക് കൂട്ടാം എന്ന് പല ഇമാമിങ്ങളും രേഖപ്പെടുത്തുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു അഭിപ്രായമാണ് അല്ലാമ സയ്യിദ് ബക്രി തങ്ങള് തന്റെ ഇയാനത്തു ത്വാലിബീൻ രണ്ടാം വാല്യം 403 പേജ് എന്റെ കയ്യിലുള്ള ബോംബെ പതിപ്പ് പ്രകാരം അതിന് വളരെ വ്യക്തമാക്കി പറഞ്ഞു. വെള്ളിയാഴ്ചയാണ് റമദാൻ ഒന്നെങ്കിൽ ആ വർഷത്തെ ലൈലത്തുൽ ഖദർ 29 രാവാണ്. എന്നിട്ട് നമുക്ക് ഈ വർഷത്തെ വിഷയം പറയാം. ഈ വർഷത്തെ കുറിച്ചാ പറയുന്നത് തിങ്കളാഴ്ചയാണ് റമദാൻ ഒന്നെങ്കിൽ ഫലം നീ ഉറപ്പിച്ചോ ബി അന്ന യുവാഫി കനൽ വസുലി ഫീതാശിരി. 21 രാവിനാണ് ആ കൊല്ലത്തെ ലൈലത്തുൽ ഖദർ. അപ്പം ഈ വർഷത്തെ ലൈലത്തുൽ ഖദർ 29 രാവിനാകാൻ സാധ്യതയുണ്ട്. ഏതായാലും ഒറ്റപ്പെട്ട എല്ലാ രാത്രികളിലും ഈ വിശുദ്ധമായ ലൈലത്തുൽ ഖദറിനെ നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ടേ ഇരിക്കാം. ഇമാമുനൻ നബവി റളിയല്ലാഹു തആല അൻഹു തന്റെ ശർഹ് മുസ്ലിം 4 187 പേജിൽ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. വളരെ വിശദമായി 27 രാവാണെന്ന് വഹുവ ഖൗലു ജമാഅത്തിൻ മിന സ്വഹാബ. സ്വഹാബാക്കൾ പ്രമുഖരായ സംഘത്തിന്റെ അഭിപ്രായം 27 രാവിനാകുന്നു എന്ന് വ്യക്തമാക്കുന്നു ബഹുമാനപ്പെട്ട ഇമാമുനൻ നബവി റളിയല്ലാഹു തആല അൻഹു. ഏതായാലും സവിശേഷമായ ഈ രാത്രി ഓരോ ആളുകൾക്കും ഇപ്പൊ 27 രാവിനാണ് ഈ വർഷമെങ്കിൽ ആ രാവ് തന്നെ വ്യത്യാസമാകുമല്ലോ. ഇംഗ്ലണ്ടിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഓരോ രാഷ്ട്രങ്ങളിലും വ്യത്യസ്തമാണ് ടൈം. ഓരോ നാട്ടിലും എപ്പോഴാണോ അതത് പ്രദേശത്ത് റമദാൻ ഇപ്പൊ 27 രാവിനാണെങ്കിൽ ഏതോ വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ ആ വർഷത്തെ റമദാൻ 27 അവർക്ക് എന്നാണോ അതിനനുസരിച്ച് അള്ളാഹു തആല പ്രതിഫലം കൊടുക്കും. ഇവിടെ സംശയിക്കണ്ട, കാരണം ലൈലത്തുൽ ഖദർ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല ഒരു രാത്രി പ്രത്യേകം ഓഫറുകളായി റഹ്മത്തും ഫളും ഔദാര്യങ്ങളും നിഅമത്തും ബറക്കത്തും ഒരു രാത്രി ഒരു പ്രദേശത്തുകാർക്ക് ഇറക്കി കൊടുക്കുക എന്നാണ്. ഇപ്പൊ ഉദാഹരണം, ശരിക്ക് നിയമപ്രകാരം ഒരു ദിവസം വൈകിയാണ് ഒമാൻകാർക്ക് ഈ വർഷം നോൽബ്. തൊട്ടടുത്തുള്ള രാഷ്ട്രങ്ങളിലൊക്കെ തലേ ദിവസമാണ് നോമ്പ്. അപ്പൊ ഇവർക്കുള്ള 27 രാവിന്റെ പിറ്റേന്നാകുമല്ലോ അവർക്കുള്ള 27 രാവ്.
അപ്പൊ ആര് 275 ലൈലത്തുൽ ഖദ്റിൽ ഇറങ്ങുക എന്ന് ചില സഹോദരങ്ങൾ ചോദിക്കാറുണ്ട്. ആ സംശയത്തിന് നമുക്ക് വളരെ വ്യക്തമായ നിവാരണം കാണാം. എന്താ? ഓരോ പ്രദേശത്തുകാർക്ക് അവരോട് കൽപ്പിക്കപ്പെട്ടത് പ്രകാരം കണക്കെടുത്തിട്ടും മാസം കണ്ടിട്ടും വേണ്ടതുപോലെയാണല്ലോ. 30 തികഞ്ഞിട്ട് നോമ്പ് നോറ്റവരുണ്ടാകും, അല്ല 30 അതെ ശാബാൻ 30 പൂർത്തിയാക്കിയിട്ട് നോമ്പ് നോറ്റവ, അല്ലെങ്കിൽ മാസം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ. ഏതായാലും ഓരോരുത്തരോടും കൽപ്പിക്കപ്പെട്ടതുപോലെ അവർ കണക്ക് കൂട്ടി വരുമ്പോൾ അവർക്ക് ഓരോ പ്രദേശത്തുകാർക്ക് എന്നാണോ അവരുടേതായ ലൈലത്തുൽ ഖദ്ർ അഥവാ റമദാൻ 27-ാം രാവ്, ആ രാവിന് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് അത്രപ്രകാരം ശ്രേഷ്ഠത കൊടുക്കും. ഒരു രാത്രിയിലാണ് സൗദി അറേബ്യയിൽ 25-ാം, അവർക്കൊക്കെ ആ 25-ാംകാർക്കൊക്കെ അള്ളാഹു ആ രാത്രി, രാത്രി എന്നാൽ മഗ്രിബ് മുതൽ സുബഹി വരെയാണ് രാത്രി, ആ രാത്രി മുഴുവൻ ലൈലത്തുൽ ഖദ്റാണ്. അതിന്റെ സവിശേഷമായ ഗുണങ്ങളും ബറക്കത്തും നിയമത്തും അള്ളാഹു തആല ഓസാരമായി നൽകിക്കൊണ്ടിരിക്കും. മറ്റുള്ളവർക്കോ അന്ന് 26-ാം രാവായിട്ടേ ഉള്ളൂ, അവർക്ക് നാളെയാണ് 25-ാം, അവർക്ക് വേണ്ടത് അവർക്കും കൊടുക്കും, അത്ര വെച്ചാൽ മതി, ഒരു പ്രശ്നമില്ല. അപ്പൊ അതത് പ്രദേശങ്ങളിൽ എപ്പോഴാണോ മഗ്രിബിന്റെയും ഇഷാന്റെ മഗ്രിബിന്റെയും സുബൈന്റെയും ഇടക്കുള്ളതാണല്ലോ രാത്രി, ആ 27-ാം രാത്രി ഓരോ പ്രദേശത്തുകാർക്കും ഏത് സമയമാണോ വരുന്നത് അപ്പം അവർക്ക് നൽകും. അമേരിക്കക്കാർക്ക് രാത്രിയാകുമ്പോൾ നമുക്ക് പകലും, നമുക്ക് പകലാകുമ്പോൾ അവർക്ക് രാത്രിയാണ്. ഓക്കെ, അങ്ങനെ തന്നെ വന്നോട്ടെ. ഓരോ പ്രദേശത്തുകാർക്കും അവരുടെ കണക്ക് പ്രകാരം എന്നാണോ 27-ാം രാവ്, 27-ാം രാവിനാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് പറയുന്നത്, 21-ാം രാവിനാണെങ്കിലും 23-ാം രാവിനാണെങ്കിലും അങ്ങനെ, എന്നാണോ ആ രാവ് വരുന്നത് ഓരോ പ്രദേശത്തുകാർക്ക് എപ്പോഴാ വരുന്നത് അതനുസരിച്ചാവും. ഇതെല്ലാ കാര്യവും അങ്ങനെ തന്നെയല്ലേ. ഓരോ പ്രദേശത്തിലും നോമ്പ് തുറക്കൽ അവരുടേതായ സൂര്യാസ്തമയ സമയം നോക്കിയാണ്, ഫജ്ർ നോക്കിയാണ് സുബൈന്റെ ടൈമാകല്. ഓരോ ആളുകളും ദുഹ്ർ നിസ്കരിക്കുന്നത് അവരുടെ സവാല് മധ്യാഹ്നത്തിൽ നിന്ന് സൂര്യൻ തെറ്റുന്നത് നോക്കിയാണ്. ഒരു പ്രദേശത്തുകാരുടെ സമയമാകണമെന്നില്ല ഇവരെ നോമ്പ് തുറക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ തന്നെ കാസർഗോഡും കോഴിക്കോടും തിരുവനന്തപുരവും മിനിറ്റുകൾക്ക് മാറ്റുണ്ട്. ഓരോ പ്രദേശങ്ങളിൽ എപ്പോഴാണോ സൂര്യാസ്തമയം അതിനനുസരിച്ച് അവരവരുമായി ബന്ധപ്പെടുന്നു. ഇതുപോലെ തന്നെയാണ് പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിന്റെ സ്ഥാനങ്ങളും റഹ്മത്തും മറ്റുമൊക്കെ ഇറങ്ങലും. ഓരോ പ്രദേശത്തുകാർക്ക് കണക്ക് കൂട്ടുമ്പം അവരുടേതായ ആ രാവ് മഗ്രിബ് മുതൽ സുബഹ് വരെ എപ്പോഴാണോ ആ സമയത്ത് അള്ളാഹു തആല ഈ പറഞ്ഞ ശ്രേഷ്ഠതകളെല്ലാം കൊടുക്കും. വലിയ ശ്രേഷ്ഠതകളാണ്, വലിയ ശ്രേഷ്ഠതകൾ. ഏതാനും ലോകത്തു നിന്ന് ഏറ്റവും അറിയപ്പെടുന്നത് ഏറ്റവും അധികം ആളുകളും. പണ്ഡിതന്മാർ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആലൈഹി ലാമുൽ ഫിൽ അംസ്വാരി വല്ല അസ്വാർ. കാലങ്ങളായി എല്ലാ പ്രദേശങ്ങളും 27-ാം രാവിലെ ലൈലത്തുൽ ഖദ്ർ എന്ന നിലക്കാണ് മുസ്ലിങ്ങൾ അമൽ ചെയ്തു പോരുന്നത്. അതൊരു അഭിപ്രായമാണ്, ഏറ്റവും പ്രബലമായ ഒരു അഭിപ്രായം തന്നെ. 21-ാം രാവിലാണ് എന്നും പല അഭിപ്രായങ്ങൾ ഇമാമിയങ്ങൾ ഉദ്ധരിച്ചതിൽ നിന്നൊരു അഭിപ്രായം. ഏതായാലും റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വതആല ഈ രാത്രികളിൽ ഏത് രാത്രിയായാലും ലൈലത്തുൽ ഖദ്റിന്റെ പുണ്യങ്ങളെ അള്ളാഹു തആല നമുക്ക് നൽകുമാറാവട്ടെ. ആ രാത്രിയിലുള്ള ദുആകൾക്കും അമലുകൾക്കും ഒക്കെ സവിശേഷമായ ഗുണങ്ങളാണ്. അതുകൊണ്ട് എന്നാണെന്ന് അന്വേഷിച്ച് നടന്ന് സമയം കളയാതെ വരുന്ന എല്ലാ രാത്രികളിലും പരമാവധി ഇത്തികാഫുകളും ഖുർആൻ പാരായണങ്ങളും പൊട്ടിക്കരഞ്ഞ് ഇസ്തിഗ്ഫാറും തൗബയും നടത്തി റബ്ബിലേക്കുള്ള ഖേദിച്ച് മടങ്ങലും തറാവീഹുകളും മറ്റു ജമാഅത്തുകളും ഒക്കെ വളരെ ശ്രദ്ധയോടെ മുറ തെറ്റിക്കാതെ പ്രത്യേകം ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്യുക. സർവനാഥനായ റബ്ബ് തആല രണ്ട് ലോകത്തും സമാധാനവും സന്തോഷവും നൽകി നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.